ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ ഫ്രൈ ആണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ട് അപ്പം തന്നെ നമ്മൾ കോരി എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് നഷ്ടപ്പെടും. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 2 സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു നുള്ള് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു തിക്ക് ബാറ്റർ തയ്യാറാക്കാം. വെള്ളം കൂടി പോകാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നമ്മളുടെ ബാറ്ററി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി ഈ ബാറ്ററി എല്ലാം നന്നായിട്ട് നമ്മുടെ ഈ കോളിഫ്ലവറിലേക്ക് പിടിക്കുന്ന വരെ പതുക്കെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഇപ്പോൾ മുട്ട ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അല്ലാത്തവർക്ക് ഇത്തിരി റവ ഇട്ട് കൊടുത്താലും മതി. ആ ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ 2 വശം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതെടുക്കാം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് അവർ ചാനൽ. താങ്ക് യു ഫോർ വാച്ചിങ്.